പ്രവാസി വാർത്തകളും വിശേഷങ്ങളും ഉടൻ അറിയാൻ പ്രവാസി ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ബഹ്റൈനിൽ കാർ അപകടത്തിൽ 5 പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച വെളുപ്പിനെ ഉണ്ടായ അപകടത്തിൽ സ്വദേശികളായ 5 പേർക്കാണ് പരിക്കേറ്റത്. ഷൈഖ് ബിൻ സൽമാൻ ബ്രിഡ്ജിലേക്കുള്ള റോഡിൽ ട്രാഫിക് സിഗ്നലിന് സമീപത്തായിരുന്നു അപകടമുണ്ടായത്. 5 യുവാക്കൾ സഞ്ചരിച്ച കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഒരു കാർ കീഴ്മേൽ മറിഞ്ഞു. ഇതിലുണ്ടായിരുന്ന യുവാക്കളെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അപകടത്തിൽ 2 വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകൾ ഉണ്ടെന്നും GDN ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തു.